വളരെ വിഷമം തോന്നിയ ഒരു വാർത്തയാണ്. അതായത് ആലപ്പുഴയിൽ ഒരു 42-കാരി വധു മരിക്കുന്നു. അപ്പോൾ അത് കൊലപാതകമാണെന്ന് തെളിഞ്ഞതിനെ തുടർന്ന് ഭർത്താവിനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 42 വയസ്സുവരെ ആ യുവതി കല്യാണം കഴിക്കാതെ ഇരിക്കാനുള്ള കാരണം ആ യുവതിക്ക് ജന്മന കുറച്ച് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ യുവതിയെ കല്യാണം കഴിക്കുന്നവർക്ക് വെച്ച ഓഫർ എന്താണെന്ന് വെച്ചാൽ 80 പവൻ സ്വർണം, അതുപോലെ മാസം 15,000 രൂപ വെച്ച് എല്ലാ മാസവും ചെലവിന്, അതുകൂടാതെ പൈസ വേറെയും കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്, കല്യാണ ചെലവ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശരിക്കും പറഞ്ഞാൽ ഈ അച്ഛനും അമ്മയുമാണ് ആ കുട്ടിയുടെ കൊലപാതകത്തിന് ഏറ്റവും വലിയ ഉത്തരവാദി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇങ്ങനെയുള്ള ഒരു കുട്ടിയെ, ഒരു മാനസിക ദൗർബല്യമുള്ള ഒരു കുട്ടിയെ ഒരു ചെകുത്താനെ നിങ്ങൾ കൊടുക്കുന്നതിലും നല്ലത് അതുമല്ല അനാഥാലയത്തിലോ ഇല്ലെങ്കിൽ ആ ഗാന്ധി ഭവനിലെ സോമശേഖരൻ സാറിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പൊന്നുപോലെ നോക്കിയേനെ. നിങ്ങൾ ഈ 15,000 രൂപ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ, ഈ 80 പവൻ്റെ സ്വർണത്തിൻ്റെ പൈസ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ട കുഞ്ഞുങ്ങൾ അവിടെ ഭക്ഷണം കഴിച്ച് ജീവിച്ചേനെ. നിങ്ങളുടെ മകളെ അവിടെ പൊന്നുപോലെ നോക്കിയേനെ. നിങ്ങൾ എന്തിനാണ് ഈ നീചൻ്റെ കയ്യിൽ ഇങ്ങനെയുള്ള ഒരു കുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്തതെന്ന് ഒരു തരത്തിലും മനസ്സിലാകുന്നില്ല. അവനാണെങ്കിൽ പൈസക്ക് ആർത്തിയുള്ളവനും, ആ പൈസക്ക് ആർത്തിയുള്ള ആ ചെകുത്താൻ ചെയ്തതോ ഇതിനെ അടിച്ച് താഴെയിട്ടിട്ട് കഴുത്തിഞ്ഞിരിച്ച് കൊല്ലുകയാണ് ചെയ്തത്. നമ്മൾ ആലോചിച്ച് നോക്കണം, ഒരു മാനസിക ദൗർബല്യമുള്ള ഒരാളെ മറ്റൊരു വീട്ടിലേക്ക് പറഞ്ഞു വിടുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമെന്ന്. കഴിയുമെങ്കിൽ, കാരണം ഈ രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ ആർക്കും ഏത് സമയത്തും വരാവുന്നതാണ്. അതാരെയും ഒരു കുറ്റമായിട്ടോ ഒരു കുറവായിട്ടോ നമ്മൾ കാണേണ്ട ആവശ്യമില്ല. കാരണം രോഗം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വരുന്നതാണ്. അല്ലാതെ നമ്മൾ അയൽവക്കക്കാർ എന്ത് വിചാരിക്കും അല്ലെങ്കിൽ നാട്ടുകാർ എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ് നമ്മളൊരു രോഗിയെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ച് വിടുന്നതിന് മുമ്പ് നമ്മൾ 2-3 പ്രാവശ്യം ചിന്തിക്കണം. കാരണം നമുക്ക് സാമ്പത്തികം ഒത്തിരി ഉണ്ടാകാം. കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ സാമ്പത്തികം ഒത്തിരി ഉള്ളത് കൊണ്ട് തന്നെയാണ് 80 പവനും ഇതുപോലെ 15,000 രൂപയൊക്കെ കൊടുക്കേണ്ടി വന്നത്. പക്ഷേ സാമ്പത്തികം ഇല്ലാതെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്താണെങ്കിൽ ആ കുട്ടി ഇന്നും ആ വീട്ടിൽ തന്നെ ഉണ്ടാവുമായിരുന്നു. കാരണം ഇതേപോലെ സാമ്പത്തികം കിട്ടിയതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം കല്യാണം കഴിക്കാനും തയ്യാറായിരുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതേപോലെ രോഗികളായ പെൺമക്കളെ കല്യാണം കഴിപ്പിച്ച് വിടുമ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ എല്ലാ അച്ഛനമ്മമാരും ഒന്നുകിൽ ആലോചിക്കണം. കാരണം ഒരു പൈസക്ക് വേണ്ടിയിട്ടുള്ള ഒരു കല്യാണമാകരുത് അത്. സ്നേഹത്തോടു കൂടിയോ ഇല്ലെങ്കിൽ വല്ല അനാഥാലയത്തിൽ വേണ്ട. ഞാൻ പറഞ്ഞതുപോലെ പത്തനാപുരത്തുള്ള നമ്മുടെ ഗാന്ധി ഭവനിൽ അവിടെ ഒരുപാട് പേർ കഴിയുന്നുണ്ട്. നിങ്ങളുടെ കാലശേഷം അവിടത്തേക്ക് മാറാനുള്ള കാര്യങ്ങളോ അതൊക്കെ ചെയ്തു കൊടുക്കാവുന്നതാണ്. കാരണം അവരൊക്കെ പൊന്നുപോലെ നോക്കും. നമ്മൾ ഈ സ്വത്തിൻ്റെ കുറച്ച് ഭാഗമോ അല്ലെങ്കിൽ കുറച്ച് പൈസയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഇങ്ങനെ സംഭവങ്ങളൊക്കെ നടത്തുമ്പോൾ. ഒരുപാട് പേരുടെ പ്രാർത്ഥനയും അതുപോലെ സഹായവും കൊണ്ടാണ് ഇങ്ങനെയുള്ള അനാഥാലയങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെ നല്ലവരായ ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അവരെ ആരെങ്കിലും ഏൽപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ പറയാനുള്ളത്, എത്ര കേട്ടാലും കൊണ്ടാലും പഠിക്കാത്ത ഒരാളാണ് മലയാളികൾ. നന്ദി, നമസ്കാരം.